ഇതൊരു യോർക്കിൻ്റെ ഒരു ചില്ലറാണ്. അപ്പോൾ ഇന്നൊരു ബ്രേക്ക് ഡൗൺ വേണ്ടി വന്നേക്കുന്നതാണ്. ഇതിൻ്റെ ഈ ചില്ലർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം ട്രിപ്പായി പോകണമെന്ന് പറയേണ്ടി വരും. കംപ്രസർ സ്റ്റാർട്ടായി കഴിയുമ്പോൾ ഫസ്റ്റ് കംപ്രസർ എടുക്കുമ്പോൾ ചില്ലർ ഓഫായി പോകണമെന്ന് പറഞ്ഞിട്ട് ക്ലയൻറ്റ് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ACB ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ACB ട്രിപ്പ് ആവണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞേക്കണത്. അപ്പോൾ എന്തായാലും എന്ത് സംഭവം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ACB ഒന്ന് ഫസ്റ്റ് പോയി നോക്കാം. എന്തായാലും ചില്ലർ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് നോക്കിയാൽ എന്തായാലും കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് ഓൺ ചെയ്തിട്ട് എന്താ കണ്ടീഷൻ എന്നുള്ളതൊന്ന് പോയി നോക്കാം. അപ്പോൾ എന്തായാലും ചില്ലർ സ്വിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ACB ഒന്ന് പോയി നോക്കാം എന്തായാലും. ഇവർ പറഞ്ഞ പോലെ തന്നെ ACB ട്രിപ്പാണ് ഇവിടെ കാണിക്കണേ. ഓഫിലാണ് ഉള്ളത് ഇപ്പം. അപ്പോൾ നമുക്കൊന്ന് ചാർജ് ചെയ്തിട്ട് എന്തായാലും ഓൺ ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് ചാർജ് ചെയ്യാം ഫസ്റ്റ്. ചാർജ് ആയിട്ടുണ്ട്. ഇപ്പം കാണാൻ പറ്റില്ലേ? ഇവിടെ ഓക്കെ കാണിക്കുന്നുണ്ട്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ട്രിപ്പ് തന്നെയുണ്ട് കാണിക്കണേ. എർത്ത് ലീക്കേജ് റിലേ. ഇവിടെ ഒരു എർത്ത് ലീക്കേജ് ഉണ്ട്. എർത്ത് ആക്റ്റീവായി കിടക്കണ്ടേ ഇതിനകത്ത്. ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടി ചാർജ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്ക്. ചാർജ് ആയിട്ടുണ്ട്. ഇപ്പോൾ സാധനം ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഫോണായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. എന്തായാലും ചില്ലറൊന്ന് പോയി നോക്കാം. അതിനകത്ത് എന്തെങ്കിലും കംപ്രസർ, എന്തെങ്കിലും എർത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഫാൻ മോട്ടർ എന്തെങ്കിലും എർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ഈ ACB ഇവിടെ ട്രിപ്പ് ആവുന്നുണ്ടാവണം. അപ്പോൾ എന്തായാലും അവിടെ ഒന്ന് പോയി നോക്കാം. കംപ്രസർ ഒന്ന് പോയി നോക്കാം. കംപ്രസർ അല്ലെങ്കിൽ നമുക്ക് ഫാന് കാര്യങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്ത് ചോദിക്കുക. അപ്പോൾ ചില്ലർ ഇവിടെ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ എന്തായാലും ഒന്ന് ഫസ്റ്റ് സിസ്റ്റം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഫാന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിസ്റ്റം ഓഫ് ചെയ്യണം. സിസ്റ്റം ഓണിലാണോ ഉള്ളത്? ഒന്ന് ഫസ്റ്റ് ഓഫ് ചെയ്യുക. സിസ്റ്റം 1 ഓഫ് ആയിട്ടുണ്ട്. അതേമാതിരി തന്നെ 2 ഓൾറെഡി ഓഫിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്വിച്ച് ഓൾറെഡി ഓഫിലുണ്ട്. നമുക്കൊന്ന് സർവീസിൽ പോയിട്ട് നമുക്ക് ഫാന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഫാനിൽ അല്ലെങ്കിൽ എന്തെങ്കിലും വല്ല എർത്ത് ലീക്കേജ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ACB അല്ലെങ്കിൽ LCB കാര്യങ്ങളൊക്കെ നമുക്ക് ട്രിപ്പ് ആവും. ഫസ്റ്റ് നമുക്ക് സർവീസിലൊന്ന് പോവാം. സർവീസിൽ നമുക്ക് പാസ്വേഡ് അടിച്ച് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ പാസ്വേഡ് ഞാൻ ഇവിടെ ഷോ ചെയ്യണില്ല. വേറൊന്നും കൊണ്ടല്ല, ഇപ്പം ഇതിൽ അറിയണവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവരൊക്കെ പോയിട്ട് എന്തെങ്കിലും ചെയ്ത് എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സേഫ്റ്റി എന്നുള്ള രീതിയിൽ ഓക്കെ. ഞാൻ എന്തായാലും സർവീസ് കൊടുക്കുന്നുണ്ട്. സർവീസ് കൊടുത്തിട്ടുണ്ട്. പാസ്വേഡ് അടിക്കണം. പാസ്വേഡ് അടിച്ച് നമ്മൾ ഉള്ളിൽ പോയിട്ടുണ്ട്. ഇപ്പം ഒന്ന് താഴേക്കൊന്ന് നോക്കാം. വാട്ടർ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ഒന്ന് മറ്റേ കണ്ടൻസർ ഫാനൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിലെന്തെങ്കിലും ഫോൾട്ടോ കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. അതിനുവേണ്ടി നമുക്ക് സിസ്റ്റം 1ലാണ് നമുക്കിവിടെ പ്രശ്നം പറയണവർ. അപ്പോൾ സിസ്റ്റം 1ൻ്റെ കണ്ടൻസർ ഫാൻ എടുക്കണം നമുക്ക്. അതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് കൊടുത്താൽ ഇവിടുന്ന്. അപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും അതിൻ്റെ സിസ്റ്റം 1 കണ്ടൻസർ ഫാൻ ഔട്ട് 4 എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ടാവും. ആ സ്റ്റാറ്റസ് ഇപ്പോൾ ഓഫാണുള്ളത്. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അത് നമ്മൾ ഈ എൻ്റർ കൊടുത്താൽ മതി. എൻ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ഓൺ ആയിക്കോളും. എൻ്റർ കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഫാൻ ഓൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ
ഫാൻ കാണാൻ പറ്റണ്ടോന്ന് പറഞ്ഞൂടാ. ഫാൻ ഓൺ ആയിട്ടുണ്ട്, എന്തായാലും ഫാൻ ഓൺ ആയിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ അതേമാതിരി നമുക്ക് അടുത്ത ഔട്ട്പുട്ട് ഒന്ന് കൊടുത്തു നോക്കാം. ഔട്ട്പുട്ട് 1 ഉണ്ട്, 1 ഒന്ന് കൊടുത്തു നോക്കാം. 1 കൊടുത്തപ്പോൾ 1 കൊടുത്തപ്പോൾ സാധനം ട്രിപ്പ് ആവുന്നുണ്ട് ഇവിടെ. അപ്പോൾ 1-ൽ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി അവിടെ ചെന്നിട്ട് ACB ഒന്നും കൂടി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഔട്ട്പുട്ട് കണ്ടൻസർ ഫാൻ്റെ ഔട്ട്പുട്ട് കൊടുക്കുമ്പോൾ ട്രിപ്പ് ആവുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. അതേമാതിരി ELR ഒന്നുകൂടി നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് ഒന്നുകൂടി നമ്മൾ ചാർജ് ചെയ്തിട്ട് ഓൺ ചെയ്യാൻ പോണ്. ACB ഒന്നുകൂടി ഓൺ ചെയ്ത് നോക്കണ്ട്. ചാർജ് ആയിട്ടുണ്ട്, ഓൺ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ചില്ലറ ഒന്നും കൂടി നമുക്ക് ബാക്കിയുള്ള ഔട്ട്പുട്ടുകളും കൂടി ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഒന്നുകൂടി ഓൺ ചെയ്ത് നോക്കാം. അതും അതിൽ മാത്രമാണ് പ്രശ്നം, വേറെ ഏതെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മളിവിടെ ഔട്ട്പുട്ട് 4 നമ്മൾ ഒന്നുകൂടി കൊടുത്തു നോക്കുന്നുണ്ട്. അപ്പോൾ ഫാൻ സ്റ്റാർട്ടായിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ഔട്ട്പുട്ട് 1-ൽ കൊടുത്തപ്പോൾ നേരത്തെ ട്രിപ്പായ ഔട്ട്പുട്ട് എന്തായാലും 1 നമുക്കിവിടെ സ്കിപ്പ് ചെയ്യാം, ലാസ്റ്റ് ഓൺ ചെയ്യാം. ഔട്ട്പുട്ട് 2 ഒന്ന് കൊടുത്തു നോക്കാം. 2 കൊടുക്കുമ്പോഴും ഫാനെല്ലാം ഓൺ ആയിട്ടുണ്ട്. പിന്നെ ഔട്ട്പുട്ട് 3 ഒന്ന് കൊടുത്ത് നോക്കുമ്പോൾ സിസ്റ്റം 1 ഔട്ട്പുട്ട് 3 കൊടുത്ത് നോക്കാം. അപ്പോഴും ഫാനൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഔട്ട്പുട്ട് 1-ൽ മാത്രമാണ് നമുക്ക് ട്രിപ്പ് കാണിക്കുന്നത്. ബാക്കിയുടെ ഫാൻ കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും, ഫാൻ കാര്യങ്ങളൊക്കെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഔട്ട്പുട്ട് ഒന്ന് ബാക്കിയെല്ലാം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഔട്ട്പുട്ട് 1 മാത്രം ഒന്ന് കൊടുത്തു നോക്കാം. ബാക്കിയപ്പോൾ ഔട്ട്പുട്ട് 2 നമുക്ക് ഓഫ് ചെയ്യാം, ഓഫായിട്ടുണ്ട്. ഔട്ട്പുട്ട് 3യും എൻ്റർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓഫായിട്ടുണ്ട്. അതേമാതിരി തന്നെ ഔട്ട്പുട്ടും 4ഉം നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ഔട്ട്പുട്ട് 4ഉം ഓഫ് ചെയ്തിട്ടുണ്ട്. ഔട്ട്പുട്ട് 1 മാത്രം ഒന്ന് കൊടുത്ത് നോക്കാം. സിസ്റ്റം 1-ൻ്റെ സോറി, അറിയാണ്ടൊന്ന് ഫോൾട്ട് ഹിസ്റ്ററി ഒന്ന് പ്രസ് ആയിപ്പോയി. ഒന്നുകൂടി നമുക്കൊന്ന് സർവീസിലൊന്ന് പോയിട്ട്, അപ്പോൾ നമ്മൾ ഒന്നുകൂടി സർവീസിലേക്ക് പോന്നിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് ഔട്ട്പുട്ട് 1 മാത്രം ഒന്ന് കൊടുത്തു നോക്കാം. ട്രിപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ഏതെങ്കിലും ഫാന് പ്രോബ്ലം ആയിരിക്കുള്ളൂ എന്ന് വിചാരിക്കുന്നു. അതിനുശേഷം നമുക്കൊന്ന് മെഗർ ഒന്ന് ചെയ്ത് നോക്കാം. ഏതെങ്കിലും ഫാൻ്റെ ഒന്ന് ഔട്ട്പുട്ട് അഴിച്ചിട്ട് നമുക്കൊന്ന് മെഗർ ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ ഇവിടെ ഒന്നുകൂടി കൊടുക്കണ്ട. ഔട്ട്പുട്ട് ഫാൻ എന്തായാലും ഒന്ന് കമാൻഡ് കൊടുക്കണ്ട. ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. സാധനം ട്രിപ്പ് ആവുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏതെങ്കിലും പ്രോബ്ലം ആയിരിക്കുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫാന് കാര്യങ്ങൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമായിരിക്കും. നമുക്കെന്നാൽ ഇതൊന്ന് പാനലൊന്ന് അഴിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ചില്ലറിൻ്റെ പാനൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ സൈഡിലായിട്ട് നമുക്കൊരു വയറിംഗ് ഡയഗ്രം കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനകത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫാൻ്റെ ഒരു ഡയഗ്രം ഉണ്ട്. അപ്പോൾ ഇതാണ് സിസ്റ്റം 1-ൻ്റെ ഫാൻ്റെ ഡയഗ്രാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് വന്നിട്ട് 4 ഔട്ട്പുട്ട് ഉണ്ട്. ഇതാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, അങ്ങനെ 4-നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രോബ്ലം കാണിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തെ ഔട്ട്പുട്ടിലാണ്, അതായത് ഈ കാണുന്ന ഔട്ട്പുട്ടിലാണ് നമുക്ക് അതിൻ്റെ എന്തോ പ്രോബ്ലം കാണിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ജാക്ക് J40 എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ജാക്ക് ഒന്ന് അഴിച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഒന്ന് അഴിച്ചിട്ടൊന്ന് മെഗർ ചെയ്ത് നോക്കാം എന്തായാലും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഫാൻ്റെ കോണ്ടാക്ടറിൻ്റെ ഇവിടേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഫാൻ്റെ കോണ്ടാക്ടർ കാര്യങ്ങൾ. ഇരുട്ടായതുകൊണ്ട് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. കുറച്ച് ഇരുട്ടാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫാൻ്റെ കോണ്ടാക്ടർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയും വന്നിട്ടുണ്ട്, പിന്നെ ഈ താഴെയായിട്ട് വന്നിട്ടുണ്ട് ഫാൻ്റെ കോണ്ടാക്ടർ.
അപ്പോൾ ആരും പരമാവധി എന്നല്ല, ആരും വന്നിട്ട് ഡയറക്റ്റ് പാനലൊന്ന് ഓപ്പൺ ചെയ്ത് ലൈവിൽ വന്നിട്ട് പ്രസ് ചെയ്ത് ഇത് കോണ്ടാക്ടർ ഒന്ന് പ്രസ് ചെയ്ത് ഓൺ ചെയ്യാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് J40. ഈ ഒരു ഇതിലാണ് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ജാക്കൊന്ന് അഴിക്കണം. ജാക്കൊന്ന് അഴിച്ച ശേഷം വേണമെന്ന് ചെക്ക് ചെയ്യാനായിട്ട്. ഇതൊന്ന് അഴിച്ചതിന് ശേഷം നമുക്കൊന്ന് മെഗർ ചെയ്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഫോൾട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇൻസുലേഷൻ ടെസ്റ്റർ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഞാൻ ആ ജാക്കൊന്ന് അഴിക്കട്ടെ. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഈ ജാക്ക് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ജാക്ക് അഴിച്ചെടുത്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് ഫാനിൻ്റെ വൈൻഡിങ് വരുന്നത്. 3 ഇത് വന്നിട്ടുണ്ട്. 3 കേബിള് ഫാനിൽ നിന്ന് വരുന്നതാണ് ഈ 3 വയറും. ഓക്കെ, ഫാനിൽ നിന്ന് വരുന്നതാണ് 3, 6, 9, 12, 15. 15 എണ്ണത്തിൻ്റെ അതായത് 15 എണ്ണം എന്ന് പറയുമ്പോൾ 5 ഫാനിൻ്റെ കണക്ഷൻ ഇതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും മെഗർ ഇൻസുലേഷൻ ടെസ്റ്റർ വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഓരോന്നായിട്ട്. ഓക്കെ, ഏതിലെ ഫോൾട്ട് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാനിവിടെ ഇൻസുലേഷൻ ടെസ്റ്ററൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് എർത്തിൽ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പ്രോബ് എർത്തിൽ കൊടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പ്രോബ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പം ഞാനിത് കൊടുത്തേക്കുന്നത് ഇട്ടേക്കണ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുന്നുണ്ടാവും. 250 ഇട്ടാണ്. ഓക്കെ, 250 ഇടുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഔട്ട്പുട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500 കിട്ടണ്ടേ. അപ്പോൾ അതിന് താഴെ വന്നിട്ടുണ്ടെങ്കിൽ മോട്ടർ എന്തെങ്കിലും ഫെയിലോ കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഓരോന്നായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ ചെക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ഫെയിൽ കാണിക്കുന്നുണ്ട്. ഫസ്റ്റത്തെ ഒരു പോയിന്റിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇതിൽ ഫെയിലാണ് കാണിക്കുന്നത്. ഫസ്റ്റത്തെ ജാക്കിൽ കൊടുക്കുമ്പോൾ ആ മോട്ടറിന് തന്നെ 3 വൈൻഡിങ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 2 കൊടുക്കുമ്പോഴും ഫെയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇവിടെ 3ാമത്തെ ഒന്ന് കൊടുത്തേക്കുക. 3 കൊടുക്കുമ്പോൾ ഫെയിൽ തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കതും ഒന്ന് ഡിസ്കണക്ട് ചെയ്തല്ല. അതിന് ശേഷം വേറെ ഒന്ന് കൊടുത്തേക്കാം. അടുത്ത മോട്ടറാണ് ഇതൊക്കെ. നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടിയേക്കുന്നത് 500 കിട്ടിയിട്ടുണ്ട്. ഇത് ഓക്കെയാണ്, ഇത് കുഴപ്പമില്ല, ഈ മോട്ടർ കുഴപ്പമില്ല. ഈ മോട്ടറിൻ്റെ ഈ വൈൻഡിങ് കുഴപ്പമില്ല. അടുത്ത വൈൻഡിങ് ഒന്ന് നോക്കിയാൽ അടുത്തതും കുഴപ്പമില്ല, 500 തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. രണ്ടാമത്തെ ചെക്ക് ചെയ്തപ്പോൾ അടുത്ത വൈൻഡിങ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അടുത്ത ചെക്ക് ചെയ്തപ്പോഴും 500 തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ ഔട്ട്പുട്ട് 1 എന്ന് പറയുന്നത് 4 മോട്ടറായിരുന്നു ഔട്ട്പുട്ട് 1 വരുന്നത്. അപ്പോൾ ബാക്കി ചെക്ക് ചെയ്യുമ്പോഴും കുഴപ്പമില്ല. ഈ ഒരു മോട്ടറിൽ മാത്രമാണ് നമുക്കിത് കാണിക്കുന്നുള്ളൂ. അതിനകത്ത് ചെക്ക് ചെയ്യുമ്പോൾ ഇതവിടെ നമുക്ക് കാണിക്കുന്നുണ്ട്, ഫെയിലാണ് കാണിക്കുന്നത്. ഇൻസുലേഷൻ ടെസ്റ്ററിൽ ഫെയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രം നമുക്കൊന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് ചില്ലറൊന്ന് റൺ ചെയ്യിച്ച് നോക്കാം. അത് വേറെ കുഴപ്പമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മോട്ടർ ഒന്ന് അഴിച്ച് അതിൻ്റെ വൈൻഡിങ് ഒന്ന് ചെയ്തിട്ട്, ആ വൈൻഡിങ് ഗ്രൗണ്ടാണ്, അതാണ് ഇങ്ങനെ നമുക്ക് ഇൻസുലേഷൻ ടെസ്റ്ററിൽ ഇത് കാണിക്കണം, ഷോർട്ട് കാണിക്കുന്നത്, ഫെയിൽ കാണിക്കുന്നത്. അത് നമുക്ക് അതൊന്ന് മാത്രം ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ടിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാനിവിടെ ഈ കേബിൾ മാത്രം, ഫാനിൻ്റെ ആ കേബിൾ മാത്രം ഞാൻ അഴിച്ചിട്ടുണ്ട്. 3 കേബിൾ ഇവിടെ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തായാലും ഫാൻ എന്തായാലും അഴിച്ചിട്ട് നമ്മൾ റീവൈൻഡിങ്ങിന് വേണ്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ജാക്ക് അതേമാതിരി തന്നെ തിരിച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ നമുക്കൊന്ന് ചില്ലർ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ വേറെ ട്രിപ്പിങ് കാര്യങ്ങൾ വരാനായിട്ട് സാധ്യത കുറവാണ്. നമുക്ക് എന്തായാലും ഒന്ന് ചില്ലർ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ എന്തായാലും അവിടെ ACB എന്തായാലും ഡിസ്ചാർജ് ആയി കിടക്കണം. ഒന്ന് ചാർജ് ചെയ്തിട്ട് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഞാൻ ഇത് മാത്രമേ ഇപ്പോൾ അഴിച്ചിട്ടുണ്ട്, ഈ ഒരു കേബിൾ മാത്രമേ അഴിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് തന്നെ ഗ്രൗണ്ടിങ് നമുക്ക് ഷോ ചെയ്യുന്നത്. അപ്പോൾ അത് മാത്രം ഞാനിപ്പോൾ അഴിച്ചിട്ടുണ്ട്. നമുക്കൊന്നുകൂടി ACB ഒന്ന് ചാർജ് ചെയ്തിട്ട് ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ചില്ലർ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ചില്ലർ ACBന്ന് ഓൺ ചെയ്തിട്ടുണ്ട്, നമ്മൾ അവിടെ ACBയിൽ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചില്ലറൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് സിസ്റ്റം ഓൺ ചെയ്യാം. സിസ്റ്റം 1 ഓൺ കൊടുത്തിട്ടുണ്ട്, സിസ്റ്റം 2 ഓൺ കൊടുക്കണം. ഓഫ് ആയിരുന്നു ഫസ്റ്റ്, പക്ഷെ ഞാൻ ഓൺ കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഓൺ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിത് സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആൻറ്റി സൈക്കിൾ ടൈമർ ആവുന്നുണ്ട്. അത് 0 ആവണം. 0 സെക്കൻഡ് ആയതിനു ശേഷമാണ് കംപ്രസർ റൺ ആവാൻ തുടങ്ങുള്ളൂ. ഇപ്പം എന്തായാലും ഹാഫ് കണ്ടൻസർ ഫാൻ മോട്ടർ എന്തായാലും അഴിക്കണത്. ഇപ്പം എന്തായാലും ടൈമില്ല. ഇപ്പോൾ ഒരു നൈറ്റ് ടൈമായി ഇവിടെ. ഇപ്പം ടൈം പറയുകയാണെന്നുണ്ടെങ്കിൽ UAE ടൈം ഒരു 6:45 ആയിട്ടുണ്ട്. ഇപ്പം സെക്കൻഡ് കംപ്രസർ ഓൺ ആയിട്ടുണ്ട്. സർക്യൂട്ട് 2 ആണ് ഓൺ ആയിക്കണം. സിസ്റ്റം 2 ആണ് ഓൺ ആയിക്കണേ. നമുക്ക് സിസ്റ്റം 1-ലായിരുന്നു നമുക്ക് പ്രോബ്ലം ഉണ്ടായേ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് വേറൊരു ചില്ലറും കൂടി ഓണായി കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ചില്ലറിന് ഓഫ് ചെയ്യാനായിട്ട് നമുക്ക് പറയാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ചില്ലറിന് അധികം ലോഡ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ചിലപ്പോൾ ഒരു സിസ്റ്റം ഓഫ് ആവും, അല്ല ഒരു സിസ്റ്റം മാത്രം ഓൺ ആവുള്ളൂ ചിലപ്പോൾ. എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. ഓക്കെ, നമുക്കിവിടെ 2 കംപ്രസർ ഇപ്പോൾ റണ്ണായിട്ടുണ്ട്. അപ്പോൾ വേറെ ട്രിപ്പിങ് കാര്യങ്ങളൊന്നും കാണണില്ല ഇതുവരെ. അപ്പോൾ ലോഡായി വരുന്നുള്ളൂ. അപ്പോൾ അതുതന്നെയായിരുന്നു കംപ്ലൈൻറ്റ്. മറ്റേ കണ്ടൻസർ ഫാൻ ഒരെണ്ണം ഗ്രൗണ്ട് ആയേക്കുന്നതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. 2 കംപ്രസർ റണ്ണിങ് ആണ് ഇപ്പോൾ. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല ഇപ്പോൾ. സിസ്റ്റം 2-ലും ഫാനെല്ലാം ഓണായിട്ടുണ്ട്. ഇതിനകത്തും സിസ്റ്റം 1-ൽ 7 ഫാൻ ഓണായിട്ടുണ്ട്. ഇപ്പം മൊത്തം ഇതിനകത്ത് 12 ഫാനാണ് പറഞ്ഞത്. ഒരെണ്ണം നമ്മൾ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കണമെന്നില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേറെ കുഴപ്പ കാര്യങ്ങളൊന്നും ഇപ്പോൾ ചില്ലറിൽ കാണിക്കണില്ല. ചില്ലറ് നോർമൽ റണ്ണിങ്ങാണ്. ഇപ്പോൾ ട്രിപ്പിങ് കാര്യങ്ങളൊന്നും കാണിക്കലുണ്ടായില്ല. മുന്നത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലർ ഉണ്ടാവും ഒപ്പനെ ട്രിപ്പ് ആവുണ്ടായെന്നുള്ള ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അവരങ്ങനെയാണ് നമുക്ക് ഇത് തന്നിട്ടുണ്ടായത്. സിസ്റ്റം 1 എടുക്കുമ്പോൾ അപ്പോൾ തന്നെ ഇത് വന്നിട്ട് ഇതാവുണ്ടായിരുന്നു, ട്രിപ്പ് ആവുണ്ടായി. നമ്മളിപ്പോൾ ഓൾറെഡി മറ്റേ ആ കണ്ടൻസർ ഫാൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇൻസുലേഷൻ ടെസ്റ്ററിൽ നമുക്ക് കിട്ടിയ അതിൻ്റെ ഫെയിലാണ് കാണിക്കുന്നത്. അതിനകത്ത് ഗ്രൗണ്ട് ഫെയിലാണ് കാണിക്കുന്നത്. അപ്പോൾ അതായിരുന്നു കംപ്ലൈൻറ്റ്. വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഫാൻ അഴിച്ചിട്ട് എന്തായാലും റിപ്പയറിങ്ങിന് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.